ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് അടിപൊളിയായിട്ടുള്ള നല്ലൊരു സ്നാക്സാണ് കേട്ടോ. ഇതിനായിട്ട് ആദ്യം നമുക്ക് എടുക്കേണ്ടത് ക്യാബേജാണേ. ഇതായി ക്യാബേജിൻ്റെ ഇലയൊക്കെ അടർത്തി എടുക്കാനായിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗം മുറിച്ച് മാറ്റാവേ. ഇനി ഇതിൻ്റെ ഇല ഓരോന്നായിട്ട് അടർത്തിയെടുക്കാം. നമ്മളിതാ ഇതുപോലെ അടർത്തിയെടുക്കുന്ന സമയത്ത് ഇല കുറച്ചൊക്കെ പൊട്ടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. ഇനിതാ നമ്മൾ ഈ അടർത്തിയെടുത്തിട്ടുള്ള ക്യാബേജിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരമണിക്കൂർ നേരം ഒന്ന് മാറ്റി വയ്ക്കാം. ഇത് മുഴുവനും നല്ല ചൂടുള്ള വെള്ളത്തിലൊന്ന് മുക്കിയിട്ടെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. അരമണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യാബേജൊക്കെ ചൂടുവെള്ളത്തിൽ നിന്ന് എടുത്തു മാറ്റാവേ. ഇതായി ക്യാബേജിൻ്റെ കട്ടിയുള്ള ഭാഗം ഒരു കത്തി വെച്ചിട്ട് മുറിച്ച് മാറ്റിയ ശേഷം ചപ്പാത്തി കോലി വെച്ചിട്ട് ഒന്ന് പരത്തിയും കൂടെ കൊടുക്കാം. ഇതൊന്ന് നിവർന്ന് കിട്ടാനായിട്ടാണേ നമ്മളിതൊന്ന് പരത്തിയിട്ടെടുക്കണത്. എല്ലാതും ഇതുപോലെ ഒന്ന് പരത്തിയെടുത്ത് കഴിഞ്ഞാൽ ഇതിവിടെ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കണത് 1 കപ്പ് കടലമാവും 1/4 കപ്പ് അരിപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ കായപ്പൊടിയും 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചതച്ചെടുത്തതും ചെറിയൊരു കഷ്ണം വാളംപുളി കുറച്ച് വെള്ളത്തിൽ കലക്കിയെടുത്തിട്ടുള്ള 2 ടേബിൾ സ്പൂൺ പുളിവെള്ളവും 2 ടേബിൾ സ്പൂൺ തന്നെ ശർക്കരപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടേബിൾ സ്പൂൺ വെളുത്ത എള്ളും 1/2 ടീസ്പൂൺ അയമോദകവും 1 ടേബിൾ സ്പൂൺ നല്ല ചൂടാക്കി എടുത്തിട്ടുള്ള എണ്ണയും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാവേ. നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഗുജറാത്തി സ്പെഷ്യൽ സ്നാക്സാണ് കേട്ടോ. ഇത് കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഈ സമയം ഉപ്പും എരിവും പുളിയും ഒക്കെ ഒന്ന് നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണേ. എനിക്കിത് നന്നായിട്ട് മിക്സാക്കി എടുക്കാനായിട്ട് 5 ടേബിൾ സ്പൂൺ വെള്ളമാണ് വേണ്ടി വന്നത്. ഇതുപോലെ കുഴഞ്ഞ പാകത്തിലാണ് നമ്മുടെ ഈ ഒരു മാവിരിക്കുക. ഇതാ നമ്മൾ നേരത്തെ പരത്തി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ക്യാബേജിലേക്ക് ഈ മാവ് കുറേശ്ശെ ഇങ്ങനെയൊന്ന് തേച്ച് കൊടുക്കാം. ക്യാബേജ് വെച്ചിട്ട് മാത്രമല്ല കേട്ടോ, ചേമ്പിൽ വെച്ചിട്ടും ഇതുപോലെ തന്നെ തയ്യാറാക്കാനായിട്ട് പറ്റുവേ. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഇത് ഗുജറാത്തിലെ ട്രഡീഷണൽ സ്നാക്കാണ്. ഇതിനെ ക്യാബേജ് പത്രോട, പത്രവട, പത്രട, ആലുവടി അങ്ങനെ പല പേരാണ് പറയുക. നമ്മളിതാ ഇതുപോലെ സ്നാക്സൊക്കെ തയ്യാറാക്കാനായിട്ട് ക്യാബേജ് എടുക്കുമ്പം ഇതിനെ വെച്ചും കുറച്ചും കൂടെ വലിയ ക്യാബേജ് എടുക്കുന്നതാണ് കേട്ടോ ഒന്നുകൂടെ നല്ലത്. അപ്പോൾ മുഴുവൻ മാവും തൂത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുമ്പം ഒന്നുകൂടെ നല്ല എളുപ്പമായിരിക്കുമല്ലോ. ഇതിൻ്റെ പുറം ഭാഗത്തും നമ്മുടെ ഈ മാവ് നന്നായിട്ട് തൂത്ത് കൊടുക്കാം. ഇനി ഇത് ആവിയിൽ വേവിച്ചിട്ടാണ് എടുക്കുന്നത്. ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് കുറച്ച് എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് വെച്ച് കൊടുത്ത ശേഷം മൂടി വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിൽ അരമണിക്കൂർ. അപ്പോഴേക്കും തന്നെ നമുക്കിത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ ചൂടേക്ക് ഒന്ന് പോയി കഴിഞ്ഞാൽ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെയും കഴിക്കാം. പക്ഷേ ഇങ്ങനെ കഴിക്കുന്നതിലും ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക കുറച്ച് എണ്ണയിലൊന്ന് മുരിയിച്ചെടുത്തിട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ. ഇതിനായിട്ടൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊക്കെ ചൂടായി വരുന്ന സമയത്ത് 1/2 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ വെളുത്ത എള്ളും 2 നുള്ള് കായപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി ഇത് നമ്മുടെ പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി കൊടുത്ത ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചത് ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ട് 2 സൈഡും മുരിയിച്ചിട്ടെടുക്കാം. ഒരു സൈഡ് ആയിക്കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണേ. ഇത്രേ ഉള്ളൂ നമ്മുടെ ഗുജറാത്തി സ്പെഷ്യൽ സ്നാക്സ്. ഇത് കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ ഇതുപോലെ ക്യാബേജ് വെച്ചിട്ട് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂടുതൽ നല്ല വീഡിയോസിനായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. താങ്ക്